എത്ര സുന്ദരമാണ് ഫുട്ബോൾ. വിരലിലെണ്ണാവുന്ന നാളുകളെ കടന്നുപോയിട്ടുള്ളൂ. എന്തെല്ലാം അത്ഭുതങ്ങളാണ് ആ മൈതാനത്ത് പിറന്നത്. മുൾക്കിരീടമില്ലാതെ കാൽപന്തിന്റെ കനകക്കിരീടം ചൂടിയ മിശിഹ 3 വെളിപാടുകൾ നൽകി. ഒന്ന് പ്രതീക്ഷയുടേതായിരുന്നു, മറ്റൊന്ന് വിശ്വാസത്തിന്റെ, ഒടുവിലത്തേത് അനശ്വരതയും. ഒരു നാൾ അവസാനിക്കുമെന്ന് കരുതിയൊരു അത്ഭുതം അതിന്റെ ആദ്യത്തെ അധ്യായത്തിൽ നിന്ന് വീണ്ടും ആരംഭിക്കുന്നു. കലങ്ങിയ കണ്ണുകളോടെ ആ മൈതാനത്ത് നാം കണ്ടത് മനുഷ്യരെയല്ല, മാലാഖമാർക്കൊപ്പം ഒരിക്കൽ കൂടി അവതരിച്ച കാൽപന്തിന്റെ മിശിഹായെയാണ്. അയാളുടെ പാദങ്ങളിലുള്ളത് കാൽപന്തല്ല, ഈ ഭൂഗോളം തന്നെയാണ്. മണൽത്തരിയോളം പോന്നൊരു ചെറു മത്സ്യം വമ്പൻ തിരമാലകളോട് ഒറ്റയ്ക്ക് പൊരുതിയ കഥ കാലം എത്ര കുത്തിയൊലിച്ചാലും വാഴ്ത്തപ്പെടും. ഒരു രാജ്യത്തെ ആകെ, ഒരു ജനതയുടെ സ്വപ്നങ്ങളെ ആകെ തന്റെ കൈകളിൽ സംരക്ഷിച്ചവൻ. അവസാന സെക്കൻഡ് വരെ ആക്രമിച്ച സ്പാനിഷ് പട ഒടുവിൽ തിരിച്ചറിഞ്ഞു തങ്ങൾ പൊരുതുന്നത് ഒരു ചെറുദ്വീപിനോടല്ല, ഒരു മഹാസമുദ്രത്തോടാണെന്ന്. അയൂബ് ഒരു സംഗീതമായിരുന്നു. അന്ന് സാമ്പാ താളത്തെക്കാൾ ഒച്ചത്തിൽ കേട്ടൊരു സംഗീതം. അറ്റ്ലസ് മലനിരകളിൽ നിന്നെത്തിയൊരു പയ്യൻ കാനറികൾ ഉറക്കമില്ലാതെ കണ്ട കിനാവിനെ കാറ്റിൽ പറത്തിയത് കാലം മറക്കില്ല. കുഞ്ഞൻ കുറസാവോ 7-നെതിരെ നേടിയൊരൊറ്റ ഗോളിൽ ആ മണ്ണിലെ മുഴുവൻ മനുഷ്യരുടെയും കണ്ണീരും ചോരയും വിയർപ്പും ഉണ്ടാകാം. ജർമ്മൻ പട ഒന്നിനു പിന്നാലെ ഒന്നായി പ്രഹരിക്കുമ്പോഴും ചിരിച്ചുകൊണ്ടവർ തലമുറകളായി കണ്ട സ്വപ്നങ്ങളിലേക്ക് പന്തുതട്ടി. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന രാജ്യത്തിനെതിരെയായിരുന്നു കുറസാവോ നേടിയ ആ വലിയ ഗോൾ. സമുറായികൾ രക്തം കണ്ടാൽ ഭയപ്പെടുന്നവരല്ലെന്ന് ഡച്ചുകാർ മറന്നുപോയതായിരിക്കാം. അവർക്കത് യുദ്ധത്തിന്റെ നിറം മാത്രമാണ്. വെട്ടിത്തുണ്ടമാക്കിയിട്ടാലും മുറി കൂടി വീണ്ടും പൊരുതാൻ വരുന്ന സമുറായികളുടെ കഥ അവർക്കറിയില്ലല്ലോ. ചാരത്തിൽ നിന്നുയർന്ന ജപ്പാനെ തീ കൊണ്ട് തീർക്കാമെന്ന് കരുതിയ ഡച്ച് പടയ്ക്കും കണക്കുകൾ പിഴച്ചു. മരുഭൂമിയിൽ പിറന്നവർ കൊടുങ്കാറ്റിനെ ഭയക്കുമെന്ന് കരുതി ഉറുഗ്വയ്ക്കും തെറ്റി. മണൽക്കാറ്റുകളെ കീറിമുറിച്ചെത്തിയ സൗദിയുടെ സുൽത്താൻമാർ അവരെ സമനിലയിൽ തളച്ചു. പിരമിഡുകൾ ഉണ്ടാക്കി ഈജിപ്തുകാരെ ക്ഷമയെന്താണെന്ന് പഠിപ്പിക്കരുതെന്ന് ബെൽജിയത്തിന് മനസ്സിലായി. യൂറോപ്പിന്റെ കരുത്തന്മാരുടെ തലമുറയെ മെരുക്കിയ ഈജിപ്ഷ്യൻ പട തങ്ങളുടെ ചരിത്രം ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിച്ചു. ഫുട്ബോൾ ഒരു മഹാകാവ്യമാണ്. ആ കാവ്യം തുടരുന്നു.